ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാ ക്രിയേറ്റേഴ്സിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം ഈ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടേതായ സ്വന്തം കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ നമ്മുടെ ഒരു പൊട്ട ബുദ്ധിക്ക് നമുക്ക് തോന്നുകയാണ് ഒരുപാട് സീരിയലിനെ കുറിച്ചിട്ടുള്ള പ്രൊമോകൾ, സീരിയലിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. അതുപോലെ ബിഗ് ബോസ് സീസൺ 3 കുറിച്ച് പറയാറുണ്ട്. അങ്ങനെ ടി വിയിലുള്ള അല്ലെങ്കിൽ വല്ല ഫിലിംസിനെ ഫിലിംസിനെ കുറിച്ചിട്ടും പറയാറുണ്ട്. അങ്ങനെ ഒരുപാട് നമ്മുടേതായിട്ടുള്ള കണ്ടൻറ്റ് അല്ലാത്ത മറ്റുള്ള കണ്ടൻറ്റിനെ നമ്മൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്താൻ നോക്കിയാൽ ഇത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ബിഗിനറായിട്ടുള്ള ആളുകളാണ്. ബിഗിനേഴ്സായിട്ട് വരുന്നവർക്ക് ക്ഷമയില്ലാതെ അവർക്ക് പെട്ടെന്ന് വ്യൂസ് കയറണം, അതായത് മറ്റുള്ള ചാനലൊക്കെ നോക്കുമ്പോൾ ഇവർക്കൊക്കെ നല്ല വ്യൂസ് ഉണ്ടല്ലോ, നന്നേ അടിച്ച് കയറുണ്ടല്ലോ എന്നുള്ള രീതിക്കാണ് ഇവരും തുടങ്ങുന്നത്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പ്രൂഫായിട്ട് തന്നെ കാണിച്ചു തരാം. നമ്മുടെ ചാനലിൽ നിന്ന് സപ്പോർട്ട് കിട്ടിയ ഒരു ചാനലാണ് ഇത്തരത്തിൽ ചെയ്തിരിക്കുന്നത്. അവർക്ക് അതിൻ്റെ പണി കിട്ടുകയും ചെയ്തു. ഇങ്ങനെ പണി കിട്ടുക പറഞ്ഞാൽ നമ്മൾ സ്ട്രൈക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പത്തെ വീഡിയോ നമ്മൾ സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ 2 സ്ട്രൈക്കും കൂടി, ടോട്ടൽ 3 സ്ട്രൈക്ക് കിട്ടിയാലാണ് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയിട്ട് പോവുക. പക്ഷേ ഇതുപോലെ സീരിയലിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തത് എങ്ങനെയെന്ന് വെച്ചാൽ, ടി വിയിൽ നിന്ന് റെക്കോർഡ് ചെയ്തിട്ട് അത് ഇങ്ങനെ അപ്ലോഡ് ചെയ്തു, അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തു. അങ്ങനെയാണ് ഒരു ടെർമിനേഷൻ കൂടി പറയാതെ, അതായത് സ്ട്രൈക്ക് പോലും ഒരു നമുക്ക് സാധാരണ നമ്മുടെ ഡാഷ്ബോർഡിൽ ഒരു സ്ട്രൈക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കും. അങ്ങനെ ഒന്നും കാണിക്കാതെ ചാനൽ ടെർമിനേറ്റ് ആയിട്ട് കളഞ്ഞു, ചാനൽ ഡിലീറ്റ് ആയിട്ട് കളഞ്ഞു. അങ്ങനെ 3 വ്യക്തികളുടെ ചാനലാണ് പോയിരിക്കുന്നത്. ഒന്ന് ബിഗ് ബോസിൻ്റെ ഇട്ടിട്ടാണ്, ബിഗ് ബോസിൻ്റെ വീഡിയോസും അതുപോലെയുള്ളതൊക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആദ്യം പ്രൂഫ് കാണിച്ചു തരാം. ഇവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ട് നോക്കൂ. എന്നതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ ചെയ്യാൻ പറ്റുന്നത് എന്താണ്, ചെയ്യാതിരിക്കാൻ വേണ്ടത് എന്താണ് എന്നുള്ള ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇതൊരു പുതിയൊരു ചാനൽ തുടങ്ങിയേക്കാണ്. ഞാൻ പണ്ടൊരു ചാനൽ എനിക്കുണ്ടായിരുന്നു, അഫ്സിയാസ് വേൾഡ് എന്നായിരുന്നു അതിൻ്റെ പേര്. 1K സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയ ഒരു ചാനലാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഏറ്റവും വലിയൊരു തെറ്റ് പറഞ്ഞത് ടെർമിനേറ്റ് ആയി പോയി ആ ചാനൽ. ഞാൻ 2 കൊല്ലത്തോളം ഉപയോഗിച്ച ചാനലാണ് കേട്ടോ. ഈ 1K സബ്സ്ക്രൈബേഴ്സ് ഒറ്റയടിക്കൊന്നും ഉണ്ടായതൊന്നുമല്ല, ഒരു കൊല്ലത്തോളം ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു 100-200 സബ്സ്ക്രൈബേഴ്സ് അത്രേ ഉണ്ടായുള്ളൂ, അതിന് കൂടുതലൊന്നും ഉണ്ടായില്ല. 2 കൊല്ലമായിട്ട് ഞങ്ങൾക്ക്, പക്ഷേ ഡെയിലി ഞാൻ വീഡിയോസ് ഇടുമായിരുന്നു കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇടുമായിരുന്നു. ടോട്ടൽ ഞാനൊരു 100-105 അധികം വീഡിയോസ് ചെയ്ത് കഴിഞ്ഞിരുന്നു ഈ 2 കൊല്ലം കൊണ്ട് തന്നെ. 2018 തുടങ്ങിയ ചാനലായിരുന്നു. ഈ 2 കൊല്ലം ഞാൻ നല്ല രീതിയിൽ വീഡിയോസൊക്കെ ഇട്ട് കയറി ഒന്ന് വന്നതായിരുന്നു. പിന്നെ നമ്മുടെ യൂട്യൂബ് കോണ് മലയാളം എന്ന് പറയുന്ന ചാനലിൽ ഷമീർ കട ചാനലൊക്കെ പ്രൊമോട്ടൊക്കെ ചെയ്ത് അതിൽ നിന്നൊരു 200 സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടി. അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടിരിക്കുമ്പോഴാണ് എൻ്റെ പൊട്ട ബുദ്ധിക്ക് എനിക്ക് തോന്നിയത് സീരിയലിൻ്റെ പ്രൊമോ ഇടാന്ന്. ടി വിന്ന് അതേപാടി പിടിച്ചിട്ട് നമ്മൾ ഇടൂലേ. അങ്ങനെ ഞാൻ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രൊമോ ഇട്ട് എല്ലാവരും ഇടുന്ന കണ്ടിട്ട് ഞാനും ഇട്ടാണ്. പക്ഷെ എന്തോ പെട്ടെന്നൊരു അത്ഭുതം പോലെ തന്നെ പെട്ടെന്ന് കയറി. അതായത് 7:30 പ്രൊമോ ഇട്ടത് 7:30 ഇട്ട് ഞാനൊരു 8-8:30 മണിയായി നോക്കിയപ്പോൾ ഇതിങ്ങനെ കയറി പോണേന്. അതായത് സബ്സ്ക്രൈബേഴ്സും കൂടി വന്നെ, വ്യൂസും കൂടി വന്നെ. പെട്ടെന്ന് തന്നെ പിറ്റേന്ന് തന്നെ ആയപ്പോഴത്തേക്ക് 1000 സബ്സ്ക്രൈബേഴ്സും കഴിഞ്ഞു. നമ്മുടെ മോണിറ്റൈസേഷനും ഓപ്പൺ ആയിരുന്നു കേട്ടോ, ഫുൾ കിട്ടിയിരുന്നു എനിക്ക്. അപ്പോൾ ഞാനോർത്ത്, അയ്യോ സെറ്റപ്പ് കൊള്ളാല. നമ്മൾ ഇത്രയും കൊല്ലം കഷ്ടപ്പെട്ടിട്ട് നമ്മൾ എന്തോരം വീഡിയോസ് കഷ്ടപ്പെട്ട് തുറന്ന് കഷ്ടപ്പെട്ട വീഡിയോ എഡിറ്റ് ചെയ്തിട്ട വീഡിയോസിനൊന്നും ഒരു വ്യൂസും ഇല്ല. വെറുതെ ടി വിന്ന് അങ്ങനെ തന്നെ എടുത്തിട്ടതിന് ഇന്നേ നല്ല വ്യൂസും ഇത്. അപ്പം പിന്നെ ഞാനോർത്ത് അത് തന്നെ ഇനി ഇട്ടാൽ മതിയില്ലേന്നൊരു പൊട്ട ബുദ്ധിക്ക് തോന്നി. അങ്ങനെ തന്നെ ഒരു 3 വീഡിയോസ് എടുത്തിട്ട് എൻ്റെ കഷ്ടകാലം അവിടെ തുടങ്ങിയതാണ്. 1000 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ തന്നെ എനിക്കത് നിർത്തിയാൽ മതിയായിരുന്നു. എന്നിട്ട് ഉള്ള വീഡിയോ ഡിലീറ്റ് ചെയ്താൽ മതിയായിരുന്നു, വ്യൂസ് പോയാലും വേണ്ടിയില്ലായിരുന്നു. പക്ഷെ ഞാനത് വീണ്ടും അങ്ങനെ തന്നെ ചെയ്ത്. കണ്ടില്ലേ, എനിക്ക് മോണിറ്റൈസേഷനൊക്കെ ആയതാണ്, അപ്ലൈ ഒക്കെ ചെയ്യാനായതാണ്. പക്ഷെ അപ്പോഴും ഞാൻ അപ്ലൈ ചെയ്തില്ല. കമ്മ്യൂണിറ്റി പോസ്റ്റിന് അപേക്ഷിച്ചു, കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ കിട്ടി. അപ്പോഴും എനിക്ക് അതിലൊരു മെസ്സേജും വരുന്നില്ല കേട്ടോ. ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന് പറയുന്ന ഒരു മെസ്സേജ് വന്നില്ല. ഈ 3 വീഡിയോസ് ഇട്ടതിന് ശേഷം പിന്നീട് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് കിട്ടിയതിന് ശേഷമാണ് എനിക്ക് മെസ്സേജ് വന്നത്, മെയിൽ വന്നു, സ്ട്രൈക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. അപ്പം ഞാൻ ഓർത്ത് ഒരു സ്ട്രൈക്ക് വന്നാൽ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. ശരിക്കും 3 സ്ട്രൈക്ക് വന്നാലല്ലേ പ്രോബ്ലം ഉള്ളൂ. അപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്തില്ലായിരുന്നു, അങ്ങനെ തന്നെ ഇട്ടേച്ചു. പക്ഷെ അത് ഡിലീറ്റ് ചെയ്യണമായിരുന്നു, അതെനിക്കറിയില്ലായിരുന്നു. നമ്മൾ ആദ്യമായിട്ടുള്ള യൂട്യൂബിൽ ഇത്രയും കൊല്ലം പരിചയം ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു യൂട്യൂബിൻ്റെ ഒരു മണ്ണാങ്കട്ടി അറിഞ്ഞൂടാ. ഷമീർക്കാടെ വീഡിയോസൊക്കെ കണ്ടൊക്കെയാണ് പിന്നെയും ഇതായത്. അപ്പോൾ ഈ സ്ട്രൈക്കൊക്കെ വന്നപ്പോൾ ഷമീർക്കാടെ വീഡിയോസൊക്കെ കുത്തിയിരുന്ന് നോക്കിയപ്പോൾ ഷമീർക്കായും പറയുന്നുണ്ടായി വീഡിയോസ് ഡിലീറ്റ് ചെയ്യണം. അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും ചാനൽ അങ്ങ് പോയി, ഒറ്റയടിക്കായിരുന്നു പോയത്. അതായത് പിറ്റേ ദിവസം
രാത്രിയാണ് ഞാൻ വീഡിയോസ് ആക്കിയത്. അപ്പോൾ എല്ലാം ഡിലീറ്റ് ചെയ്ത് എല്ലാം ശരിയാക്കാന്നുള്ള രീതിയിലായപ്പോഴത്തേക്കും ടെർമിനേറ്റ് ചെയ്ത്. അപ്പോൾ ഞാനോർത്ത് ഒരു സ്ട്രൈക്കിൽ അങ്ങനെ പോകുമോ, ശരിക്കും 3 സ്ട്രൈക്കിലല്ലേ പോകേണ്ടത്. പക്ഷെ എന്താണെന്നറിയില്ല, ആ ചാനലങ്ങ് പോയി. ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ കഷ്ടപ്പെട്ടെടുത്ത ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു എൻ്റെ ഈ ഒരു ചാനലിൽ. എന്താ പറയുക, ഒറ്റയടിക്കാവുന്ന വലിയ ഒരാളാവാൻ നോക്കിയത് ഒറ്റയടിക്ക് അങ്ങനെ ഉണ്ട് താഴ്ന്നു പോയൊരവസ്ഥയാണ്. ഇപ്പോൾ ഓർക്കുമ്പോൾ ചിരി വരുന്നുണ്ട്. നമ്മുടെ ആക്രാന്തത്തിന് നമുക്ക് കിട്ടിയതാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. യൂട്യൂബല്ലേ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷേ നമുക്കത് പിന്നീട് ആലോചിച്ചപ്പോൾ നമുക്കത് വേണ്ടായിരുന്നു. സ്വന്തം ഇതിൽ തന്നെ പതുക്കെ 800 വരെ എത്തിക്കാമെങ്കിൽ പിന്നെ ഒരു 200 ആക്കാൻ പിന്നെയും വെയിറ്റ് ചെയ്ത് 2 കൊല്ലം വെയിറ്റ് ചെയ്യാമെങ്കിൽ പിന്നെയും വെയിറ്റ് ചെയ്താൽ പോരായിരുന്നോ എന്നൊക്കെ ചിന്തിച്ചായിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം ഈ ഒരു അബദ്ധം വേറൊരാൾക്കും വരരുത്. ഒരുപാട് പേര് ഇങ്ങനെ പ്രൊമോസൊക്കെ ഇടുന്നത് ഞാൻ കാണുന്നുണ്ട്. അവർ ഒരുപാട് കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനലിൽ പെട്ടെന്നൊന്നും ആവാൻ വേണ്ടിയായിരിക്കും അങ്ങനെ ചെയ്യണത്. എന്നെ പോലെ തന്നെയായിരിക്കും. പക്ഷേ അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നാളെ ഒരു സമയത്ത് നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന ചാനൽ ഇല്ലാണ്ടായി പോണ സാഹചര്യമാണ്. നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്താലും കിട്ടാനൊന്നും പോണില്ല ഒരിക്കലും. അപ്പം എനിക്കായിപ്പിക്കുന്ന ഒരു വീഡിയോ ചെയ്യാൻ കാരണം എനിക്കൊരു പുതിയൊരു ചാനൽ വീണ്ടും തുടങ്ങണം. എൻ്റെ സ്വന്തം ക്രിയേറ്റിവിറ്റീസ് മാത്രം ഇടണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ചാനലും കൂടി ആയിരുന്നു അത്. പക്ഷേ പെട്ടെന്ന് അങ്ങനെ ഒരു മണ്ടത്തരത്തിന് ചെയ്തു പോയതാണ്. അപ്പം എല്ലാവരും ആ ഒരു ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു ചാനലിനെയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ചാനലിൻ്റെ പേര് ഫസീല അഫ്സൽ എന്നാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോസ് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അതും പറഞ്ഞുകൊണ്ട് ഓക്കെ. അപ്പോൾ ഫസീല അഫ്സൽ എന്നാണ് പേര് കേട്ടോ അവരുടെ പുതിയ ചാനലിൻ്റെ. എന്തായാലും നമ്മുടെ ഫാമിലിയിലുള്ള ഒരു അംഗമാണ്. ഞാൻ കമൻ്റായിട്ട് പിൻ ചെയ്യാം കേട്ടോ ഇവരുടെ ചാനലിൻ്റെ ലിങ്ക്. ഒന്ന് എന്തായാലും സപ്പോർട്ട് ചെയ്യുക. കാരണം ഒരു അബദ്ധം മനസ്സിലായല്ലോ, ഇനി എന്തായാലും ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. കാരണം 2 വർഷത്തോളം 1000 സബ്സ്ക്രൈബ് തയ്ക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് റീച്ച് ആവും. ബിഗ് ബോസ് 3 ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഒരു ചാനൽ തുടങ്ങി തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇട്ടാൽ നന്നായി റീച്ച് ആവും. പക്ഷേ നമ്മൾ മോണിറ്റൈസുമായി ബന്ധപ്പെട്ട് നമ്മൾ ആഡ്സ് കിട്ടാൻ വേണ്ടി, അതിൽ നിന്ന് വരുമാനം എടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുമ്പോൾ തീർച്ചയായിട്ടും ഇവർ പണി തുടങ്ങും. ആര് ഇപ്പം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കും. നിങ്ങളുടെ മില്യൺ കണക്കിന് വ്യൂസ് കയറിയ ഒരു വീഡിയോ വേറൊരു ചാനൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ ഇരിക്കുമോ? തീർച്ചയായിട്ടും ഇരിക്കില്ല. നിങ്ങൾക്ക് അഥവാ കോപ്പിറൈറ്റ് ക്ലെയിം അത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബുമായി ബന്ധപ്പെടും. നിങ്ങൾക്ക് അതിനുള്ള പ്രൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നിങ്ങളുടെ വീഡിയോ ആണെന്ന് തെളിയിക്കാനുള്ള പ്രൂഫ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ബന്ധപ്പെടുമ്പോൾ തീർച്ചയായിട്ടും യൂട്യൂബ് എന്താ ചെയ്യുക, അവർക്ക് സ്ട്രൈക്ക് കൊടുക്കും. സ്ട്രൈക്ക് ആദ്യം ഒരു വാർണിംഗ് ആയിട്ട് മെസ്സേജ് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കുന്നില്ല, വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നില്ല, വീഡിയോ അവിടെ നിന്നും ഒരു റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബ് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യുന്നത് ആ ചാനലിനെ ടെർമിനേറ്റ് ചെയ്ത് കളയുക ചെയ്യുക. പിന്നെ ആകെ ഒരു വഴി എന്താണ്, ഇമെയിൽ ത്രൂ നമുക്ക് അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പീൽ ചെയ്താലും അത് തിരിച്ച് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് പോവുക. അപ്പോൾ പൊതുവെ നമ്മളൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടേതായ സ്വന്തം കണ്ടൻറ്റിൽ നമുക്ക് നിൽക്കാം. അങ്ങനെ ചിന്തിച്ച് മാത്രം ചാനൽ തുടങ്ങുക. അതല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ 50-50ആണ്. അതായത് ചാൻസസ് ഉണ്ട് അല്ലെങ്കിൽ പോകും, അങ്ങനെയുള്ളതാണ്. പിന്നെ എഡിറ്റിങ്ങിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം. ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടേതായ അഭിപ്രായത്തിൽ ഇപ്പോൾ ഒരുപാട് പേര് സീരിയലിൻ്റെ ആ ഒരു ഭാവി, അതായത് ഇന്നൊരു വീഡിയോ ഇട്ട് സീരിയൽ ഇന്ന് കണ്ടു കഴിഞ്ഞാൽ ഇനി നാളത്തെ എപ്പിസോഡ് എന്തായിരിക്കും എന്നുള്ള ഒരു പ്രവചനം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് സീരിയലിൻ്റെ. അങ്ങനെയുള്ളവർക്കൊക്കെ കുഴപ്പമില്ല. കാരണം അവർ ബാക്ക്ഗ്രൗണ്ടായിട്ട് വല്ല ചെടികളുടെയോ വല്ല ഗാർഡനോ അങ്ങനെയൊക്കെ കാണിച്ചിട്ട് വീഡിയോ ചെയ്ത് അതിൽ ഇവരുടെ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് അങ്ങനെ അവർ ചെയ്യുന്നത്. പക്ഷേ ആ ഒരു വോയിസ് ഓവർ കൊടുത്ത് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇതല്ല, ആ സീരിയൽ അതേപടി ടി വിയിൽ നിന്ന് റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഏഷ്യനെറ്റിൻ്റെ ചാനലൊക്കെ ഉണ്ട് യൂട്യൂബിൽ. അതിൽ നിന്ന് വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചാനൽ പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടേതായ അഭിപ്രായത്തിൽ നമുക്ക് സ്ക്രീനിൽ വന്നിട്ട് പറയാം, നമ്മുടേതായ അഭിപ്രായം നമുക്ക് പറയാം. അതുപോലെ നമ്മുടെ ഭാവി പ്രവചനം, അതായത് ആ ഒരു ചാനലിനെ കുറിച്ചിട്ട്, ആ ഒരു സീരിയലിനെ കുറിച്ചിട്ടുള്ള ഭാവി പ്രവചനം, അതുപോലെ തന്നെ ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ ഇതാണ്, നമ്മൾ ആ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരുടെ കണ്ടൻറ്റ് നമ്മൾ യൂസ് ചെയ്തു എന്ന് അവിടെ ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ പോകുന്നതായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇത് ഞാൻ എന്താ പറയാൻ കാരണം വെച്ചാൽ ഈ വീഡിയോ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നത് അവരുടെ അനുഭവം നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യണം, ഇതുപോലെ എനിക്ക് എൻ്റെ ചാനൽ വളർത്തി കൊണ്ടുവരാം, കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പണി എപ്പോഴാണ് വരിക എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. അതേപോലെ തന്നെ യൂട്യൂബ് തരുമ്പോൾ നല്ല തരല തരിക. കാരണം അവിടെ നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാനോ ചിലപ്പോൾ ഇമെയിൽ വന്നു, ഇമെയിലിൽ എന്തായാലും വരും അപ്പീൽ ചെയ്യാൻ, പക്ഷേ തിരിച്ച് കിട്ടുന്നുള്ള യാതൊരു ഗ്യാരണ്ടിയില്ല. 3 ചാനലിലാണ് ഇവരുടെ ചാനൽ പോയതും അതിനുശേഷം 2 പേര് എന്നുമായി ബന്ധപ്പെട്ടു
ഒരു ക്രിയേഷൻ, അത് ഞാൻ പേര് പറയുന്നില്ല, ഒരു ബ്രദറാണ്. അവൻ എന്നെ വിളിച്ചതും പറഞ്ഞു ബിഗ് ബോസിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടതാണ്, ലക്ഷക്കണക്കിന് വ്യൂസാണ് കയറി, $85 ചാനലിലുണ്ട്, $85 ആഡ്സെൻസിലുണ്ട് പറഞ്ഞു. ആകെ അവൻ പരിവേശനായിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ എന്താ പറയുക, നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ ആ ഒരു സിറ്റുവേഷൻ തരണം ചെയ്യേണ്ടി വരും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത് ഞാൻ നേരത്തെ കൂട്ടിയ വീഡിയോയിൽ പല കുറി നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം കണ്ടൻറ്റ് ഉപയോഗിച്ച് മുന്നേറുക, മറ്റുള്ള കണ്ടൻറ്റ് ഉപയോഗിക്കാൻ നിന്നാൽ തീർച്ചയായിട്ടും പണി കിട്ടും. പിന്നെ ഉപയോഗിക്കുന്നവരുണ്ട്, അവരുടേതായ ഐഡിയയിൽ എഡിറ്റിംഗ് സ്കില്ല് നിങ്ങൾക്ക് അറിയണം. യൂട്യൂബിനെ കുറിച്ച് ആദ്യം എന്താണെന്ന് അറിഞ്ഞാലേ അങ്ങനെയുള്ള സ്കില്ലൊക്കെ നിങ്ങൾക്ക് വരികയുള്ളൂ. ഒരുപാട് ട്രോൾ വീഡിയോ ചെയ്യുന്നവരുണ്ട്, ഫിലിംസിൻ്റെ ഷോർട്ട് അങ്ങനെ തന്നെ ഉപയോഗിച്ച് അവർ കൂടുതൽ ട്രോൾ വീഡിയോ ചെയ്യാറുണ്ട്. അതെല്ലാം അവർക്ക് എഡിറ്റിംഗ് സ്കില്ലുള്ളത് കൊണ്ടാണ്. അതായത് കോപ്പിറൈറ്റ് ക്ലെയിമും സ്ട്രൈക്കും എല്ലാം ആ ചാനലിലും കിട്ടിയിട്ടൊക്കെ ഉണ്ട്, അങ്ങനെ കിട്ടുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവർ അതിൽ നിന്ന് പഠിച്ച് അവർക്ക് കിട്ടാത്ത രൂപത്തിൽ എങ്ങനെയാണെന്നുള്ള ആ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, അത് അവർ പഠിച്ചെടുക്കും. എന്നതിന് ശേഷം പിന്നെ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുക. അങ്ങനെയുണ്ട്, അവരുടെ ചാനലൊക്കെ പോയിട്ടുണ്ടാവും, മുമ്പും കുറേ ചാനലൊക്കെ തുടങ്ങി അതൊക്കെ ഡിലീറ്റ് ആയി പോയിട്ട് വീണ്ടും ചാനൽ തുടങ്ങുന്നതൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ആ ഒരു റിസ്ക് എടുക്കാണ്ട് നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം ഇല്ലാതെയാവുകയാണ്, നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം കിട്ടാതെ പോവുകയാണ്. അപ്പോൾ നമ്മുടേതായ കണ്ടൻറ്റ് നമുക്ക് തീർച്ചയായിട്ടും കൊണ്ടുവന്നാൽ ഒരു പേടിയും വേണ്ട, സമാധാനമായിട്ട് നമുക്ക് ഉറക്കം കിട്ടും. നമ്മുടെ ചാനൽ ഒരു കാരണവശാലും പോവില്ല, അത് നമ്മുടെ സ്വന്തം കണ്ടൻ്റ് ആണെങ്കിൽ. ഓക്കെ, മറ്റുള്ള കണ്ടൻറ്റ് ഉപയോഗിച്ച് നമ്മൾ ഫേമസ് ആവാം, നമുക്ക് റീച്ച് കൂട്ടാം എന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റിവെക്കുക. നമ്മുടേതായ സ്വന്തം ക്രിയേറ്റിവിറ്റിയിൽ നമ്മുടേതായ സ്വന്തം വീഡിയോ നമ്മുടെ തന്നെ ആയിരിക്കണം. അങ്ങനെയുള്ള വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും ഒരു കുഴപ്പവും വരില്ല. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വ്യത്യസ്തപരമായിട്ടുള്ള അനുഭവങ്ങളും അതുപോലെ തന്നെ യൂട്യൂബ് പരമായിട്ടുള്ള അപ്ഡേറ്റ്, ആഡ്സൻസ് പരമായിട്ടുള്ള പുതിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.